ഹായ് ഫ്രണ്ട്സ്, പിങ്ക് ബ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വീനക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വേസ്റ്റിൽ ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തുന്നാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് തുന്നുക എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ ഞാൻ ഈ തുണിയിലാണ്, അപ്പോൾ ഇതൊരു നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിന് വീതി കുറവാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ തുന്നാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, അതുപോലെ തന്നെ ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഇതിൻ്റെ വീതി ഭാഗമാണ് 33 ഇഞ്ച് വീതിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആ ഒരു 3 മീറ്റർ തുണി 37 ഇഞ്ചിൽ ഞാൻ മുറിച്ചെടുക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്കറിയാമല്ലോ, നമ്മൾ കുർത്തിക്കൊക്കെ മുറിക്കുന്ന പോലെ 37 ഇഞ്ച്. അപ്പോൾ ഞാൻ തയ്ക്കാൻ പോണ ആ ഫ്രോക്കിന് 41 ഇഞ്ചാണ്. അപ്പോൾ 37 ഇഞ്ച് അതിൻ്റെ എ ലൈൻ പാർട്ടിനും പിന്നെ ബാക്കിയുള്ള ഭാഗം അതിൻ്റെ ഫ്രിൽ പാട്ടിനുമാണ് കേട്ടോ. അപ്പോൾ ഫ്രില്ല് 5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം സീം അലവൻസും ആഡ് ചെയ്യും. അപ്പോൾ ഇതൊരു 36 ഇഞ്ച് വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം 37 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്, കാരണം 1 ഇഞ്ച് നമുക്ക് തയ്ച്ചൊക്കെ പോകുമ്പോൾ 36 ഇഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ തുണി മടക്കുക, അതുപോലെ അതിൽ നിന്ന് ഈ ഇത്രയും തുണി മുറിച്ചെടുത്ത് 4 ആയിട്ട് മടക്കി വയ്ക്കുക. അപ്പോൾ ഇതേ കണ്ടോ, ഇതുപോലെയാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്കാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ ഒന്നുകൂടി കാണിച്ചുതരാം. 4 ആയിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ലെങ്ത്ത് 37 ഇഞ്ചാണ്. അത് 1 ഇഞ്ച് കുറവായിരിക്കും തയ്ച്ച് വരുമ്പോൾ. സീം അലവൻസ് ആണ് ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം, അപ്പോൾ ആ 3 മീറ്ററിലെ ബാക്കിയുള്ള ഭാഗമാണ് ഇത്. ഇത് നമുക്ക് ആ ഫ്രില്ല് വെക്കാനായിട്ട് അപ്പോൾ ആവശ്യത്തിന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് എ ലൈൻ്റെ മെഷർമെൻ്റ് നോക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് പോവാണ്. അപ്പോൾ ദാ അതിൻ്റെ ഷോൾഡർ വരുന്നത് 6.5 ഇഞ്ചിലാണ് അതിൻ്റെ ഷോൾഡർ വരുന്നത്. നെക്ക് വിട്ട് വരുന്നത് 3.5 ഇഞ്ചിലാണ്. അപ്പോൾ ഞാനിത് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യത്യാസങ്ങൾ വരില്ല, 3.5 ഇഞ്ച് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ആം ഹോൾ എടുക്കുന്നത് 6.5, അത് 6.5 ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ ആം ഹോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ ചെസ്റ്റ് ലൈന് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ ചെസ്റ്റ് വരുന്നത് 32 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 4 ഒരു ഭാഗം 8 ഇഞ്ച് ഉണ്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. നമ്മൾ 2 ഇഞ്ച് സീം അലവൻസ് ഇതുപോലെ കൊടുത്ത് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് ഒരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം കേട്ടോ. ഒരു 1/2 ഇഞ്ചിൽ, ഒരു 1/4 ഇഞ്ചിൽ, 1/2 ഇഞ്ചല്ല 1/4 ഇഞ്ചിൽ ഒരു ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു കേട്ടോ. ഇതുപോലെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു. അതിനുശേഷം ആം ഹോളിൻ്റെ പകുതി എടുക്കുക. നമ്മളിതാ ഇതുപോലെ ആം ഹോളിൻ്റെ പകുതി എടുക്കുക. ആം ഹോൾ കർവ് വരയ്ക്കണ്ടേ. അപ്പോൾ ആം ഹോൾ കർവ് നമ്മൾ ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് തന്നെ ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മൾ 1 ഇഞ്ച്, ഇപ്പോൾ ഇതിൻ്റെ ആംഹോൾ കർവിൻ്റെ പോയിൻ്റ് വരുന്നത് 1 ഇഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കണക്ട് ചെയ്ത് വരച്ചു. ഇതുപോലെ കണക്ട് ചെയ്ത് വരച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് മെഷർമെൻറ്റ്. അപ്പോൾ വേസ്റ്റ് മെഷർമെൻറ്റ് മാത്രം മതി, നമുക്ക് ഹിപ്പൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഞാൻ എടുക്കുന്നത് 13.5 ഇഞ്ചിലാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കാം. ഇതിന് 13.5 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ 13 ഇഞ്ചിൽ എത്രയാണോ റൗണ്ടായിട്ട് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്, അപ്പോൾ എനിക്കിവിടെ വരുന്നത് 28 ആണ്. അപ്പോൾ അത് അതിൻ്റെ 4 ഒരു ഭാഗം 7, 2 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. എന്നിട്ട് ആ പോയിൻറ്റ്സൊക്കെ കണക്ട് ചെയ്ത് വരയ്ക്കുക കേട്ടോ. ഇതേപോലെ കണക്ട് ചെയ്ത് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു വേസ്റ്റ് പോയിൻ്റിൽ നിന്ന് നമ്മൾ താഴേക്ക് എത്രയാണോ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് പിന്നെ എത്രയാണോ വീതിയുള്ളത് ആ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് വീതി, ഇപ്പോൾ ഈ തുണിയുടെ ഫുള്ളായിട്ടുള്ള വീതിയിൽ ഞാൻ വരച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ എ ലൈൻ വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീതി കൂടിയുള്ള തുണിയാണെങ്കിൽ അതിനനുസരിച്ച് വീതി കിട്ടും. എനിക്ക് കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വീതി എനിക്ക് കിട്ടുള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ഇഞ്ച് സീം അലവൻസ് ആണ് കൊടുക്കേണ്ടതുള്ളൂ. മുകളിൽ നമ്മൾ 2 ഇഞ്ച് കൊടുത്തിട്ടില്ലേ. ഇപ്പോൾ നമ്മൾ ഒരു എ ലൈനിൽ എപ്പോഴും ഒരു തൂങ്ങലുണ്ടോ, എ ലൈനിൻ്റെ ഒരു ഇതുപോലെ ചെയ്തില്ലെങ്കിൽ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ തൂങ്ങലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് ഹൈറ്റിൽ ഇതുപോലെ ഒരു പോയിൻ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒന്ന് ചെരിച്ചത് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ അത് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ പിന്നെ ഫ്രണ്ട് ആം ഹോൾ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു 1/2 ഇഞ്ച് അത്രയും നമ്മളെടുത്തിട്ട് ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ച് ഇതാ ഫ്രണ്ട് ആം ഹോൾ കർവ് വരച്ചെടുക്കുക. ഇപ്പം ഞാൻ കുറച്ച്
ചേ വരച്ചിട്ടുള്ളോ ഒക്കെ കുഴിച്ച് കൊടുത്തിട്ടുള്ളോ എന്നു വെച്ചാൽ ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത് എടുക്കാം. അപ്പോൾ 3.5 നെക്ക് വിഡ്ത്ത്, അപ്പോൾ നെക്ക് ലെങ്ത്ത് വരുന്നത് 6.5 ഇഞ്ചിലാണ് കേട്ടോ. 6.5 ഇഞ്ചിൽ ചെരിച്ചിട്ടാണ് നമ്മൾ വീനക്കാണ് എടുക്കുന്നത് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതുപോലെ ചെരിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ആ വീനക്കിന് കുറച്ചൊരു വിഡ്ത്ത് വേണമെന്നുള്ളത് കൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴും നമുക്കൊരു ആ വീനക്ക് കറക്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ക്യാൻവാസിലാണ്, ഇത് ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഇത് കാണിക്കാൻ വേണ്ടി മാത്രം വരച്ചു എന്ന് മാത്രം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പാർട്ടിനെയും കാണിച്ചു തരാം. അത് ഇതാ ബാക്ക് പാർട്ട് 3.5 തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്കിൽ ഞാൻ റൗണ്ട് നെക്കാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ 3.5 ഇഞ്ച് നെക്ക് വിഡ്ത്ത്, അതിൻ്റെ ലെങ്ത് വരുന്നത് 4 ഇഞ്ചിലാണ് ഞാൻ നെക്ക് വിഡ്ത്ത് വരുന്നത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇതുപോലെ അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളതൊരു ബോക്സാക്കി വര മാറ്റുക. എന്നിട്ട് അതിന് റൗണ്ട് ഷേപ്പ് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പ് കൊടുത്തെന്ന് മാത്രം, സ്ക്വയറോ എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. നമ്മളത് കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മളത് കട്ട് ചെയ്ത് മാറ്റി. നമ്മൾ ക്യാൻവാസ് വെക്കുന്നത് കൊണ്ട് അവിടെ മാറ്റേണ്ട ആവശ്യമില്ല. ക്യാൻവാസിൽ കട്ട് ചെയ്ത് ഞാനിതിൽ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം, നിങ്ങൾ ക്യാൻവാസ് അവിടെ ജോയിൻ ചെയ്ത് വെച്ചാൽ മതി. അതിൻ്റെ ബാക്ക് പാർട്ടാണ് ഇതിലിപ്പോൾ ബാക്ക് പാർട്ട് ഞാൻ വെട്ടിയെടുക്കും, കാരണം അത് ക്യാൻവാസിലല്ല ചെയ്യേണ്ടത്. അതൊരു തുണി വെച്ച് മറച്ചടിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് മുറിച്ചെടുത്ത് ഒരു തുണി നമ്മൾ മറച്ചടിക്കല്ലോ, അതുപോലെ മറച്ചടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് പാർട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ചെയ്യുന്ന പോലെ തുണി രണ്ടായിട്ട് മടക്കിയെടുക്കുക. അത് ഇതുപോലൊരു തുണി നമ്മളിതുപോലെ അതിൻ്റെ വീതിയിൽ കറക്റ്റാക്കി വെക്കുക കേട്ടോ. അത് അതുപോലെ വെച്ച് ഇത് ഈ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യുക. ഇതുപോലെ നമ്മൾ വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഷേപ്പില്ലേ, നമ്മുടെ ആ ഒരു റൗണ്ട് ഷേപ്പ്, നമ്മൾ ഏത് ഷേപ്പാണോ കൊടുത്തിരിക്കുന്നത് അപ്പോൾ അതിൽ റൗണ്ട് ഷേപ്പിൽ വയ്ക്കുക. എന്നിട്ട് ആ ഷേപ്പ് അതിൽ വരച്ച് കൊടുത്താൽ മതി. ഉണ്ടോ ഇതുപോലെ, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ അത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അതെ, ആ പീസ് കണ്ടില്ലേ, നമുക്കപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടി. ഇനി അത് ആ നെക്കിൻ്റെ ഒപ്പം വെച്ച് ജോയിൻ ചെയ്ത് മറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന ബാക്കി ഫ്രില്ലിന് വേണ്ടത് ഞാൻ 4 ആക്കി മടക്കി വെട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. 4 ആക്കി മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രില്ലിന് ഞാൻ എടുക്കുന്നത് ശരിക്കും 5 ഇഞ്ചാണ് കിട്ടുക. ഞാൻ 2 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്, കാരണം ഫ്രില്ലിൻ്റെ രണ്ട് ഭാഗത്തും ആ ഒരു പീസിൻ്റെ രണ്ട് ഭാഗം മടക്കി അടിക്കണം. അങ്ങനെയാണ് നമുക്ക് വരിക. അപ്പോൾ ഞാനൊരു 7 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, 7 ഇഞ്ചിൽ. അപ്പോൾ അത് മടക്കി അടിച്ചൊക്കെ പോകുമ്പോൾ 5, 5.5 ഇഞ്ചിലൊക്കെ വന്ന് നിൽക്കും അത്. അതുപോലെ ഓരോ പീസുകളും നമ്മൾ ബാക്കിയുള്ള പീസുകൾ മുറിച്ചെടുക്കും നമ്മുടെ ഫ്രില്ലിന് കണക്കാക്കിയിട്ട്. ഇതാ ഓരോരുത്തരുടെയും ആ അളവിനനുസരിച്ച് അത് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ക്യാൻവാസ് വെച്ച് വീനക്ക് അതിൽ ഫിക്സ് ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നേക്കാണ്. സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബാക്ക് പാർട്ടിൻ്റെ ആ തുണി നമ്മൾ വെട്ടി വെച്ചില്ലേ, അതും ഇതുപോലെ തയ്ച്ചു കൊണ്ടുവരിക. എന്നിട്ട് ആ നമ്മൾ ക്യാൻവാസ് വെച്ചു, അത് കട്ട് ചെയ്ത് കൊണ്ടുവന്നു. ഇനി കണ്ടില്ലേ എന്താ, അപ്പോൾ ആ നെക്ക് ഫിനിഷായി നമ്മുടെ അവിടുത്തെ ഫ്രണ്ടിലെ. ഇനി നമുക്ക് ആ ഒരു രണ്ട് പാർട്ടും എങ്ങനെയാണ് ജോയിൻ ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനൊരു ഒരു ഭാഗം അത് ഷോൾഡറുകൾ ജോയിൻ ചെയ്തു. അപ്പോൾ അതാ ബാക്ക് ഭാഗം ദേ ഇതുപോലെ തയ്ച്ച് പിന്നിലേക്ക് മറച്ച്, പിന്നെ കണ്ടോ ദേ മറച്ച് വെച്ചു. അതിന് ശേഷം അതിന് മുമ്പായിട്ട് ആ ലൈനിങ് കൂടെ മാത്രം, ആ മെയിൻ തുണിയിൽ തൊടാതെ ആ ലൈനിങ് കൂടെ ആ തുമ്പത്തോടെ മാത്രം ദാ കാണിച്ചതിൻ്റെ ഭാഗത്തോടെ അടിച്ചു കൊടുക്കുക. ഇതുപോലെ 1 ഇഞ്ചിൽ അത് മടക്കി വെച്ച് അടിക്കും വേണം. ഇതുപോലെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ദാ കുർത്തിയുടെ ബാക്ക് നെക്ക് ദേ ഫിനിഷായിട്ടോ. അതിനുശേഷം നമ്മൾ ആ ഒരു ഫ്രണ്ട് പാർട്ട് ക്ലിയറാക്കി വെച്ചല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ട് തുണിയുടെയും നല്ലപ്പുറം എടുക്കുക. ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും ഇതാണ് നല്ലപ്പുറം ഒരുമിച്ച് വെച്ചത് ഇതുപോലെ വയ്ക്കുക. നല്ല ഫ്രണ്ട് പാർട്ടിൻ്റെ മൊത്തം ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് പിടിച്ചിട്ട് മറ്റത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ എങ്ങനെയും പറയാമെന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതാ ഇതുപോലെ. അപ്പോൾ കുറച്ച് ഭാഗം എൻ്റെ വീനക്കായതുകൊണ്ട് അവിടെ കുറച്ച് ഭാഗം ഒന്ന് ഒരു ലെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതാണ്ട എന്നിട്ട് വീണ്ടും ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ വയ്ക്കുക. ഇതുപോലെ വയ്ക്കുക. വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്താ, എന്നിട്ട് നമ്മളൊരു 1/2 ഇഞ്ചിൽ അവിടെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. ആണോ, അപ്പോൾ തയ്ച്ച് ഇതുപോലെ കൊണ്ടുവന്നു. നമുക്കതൊന്ന് മറച്ചിട്ട് നോക്കാം. എന്താ അപ്പോൾ കണ്ട അതിൻ്റെ ഷോൾഡർ നല്ല ഫിനിഷായി കിട്ടിയല്ലോ. അപ്പോൾ അതുപോലെയാണ് ചെയ്യുക.
എന്നിട്ട് നമ്മൾ ആ ഫ്രില്ലിൻ്റെ പാർട്ട് എടുക്കുക. രണ്ട് ഭാഗം നമ്മളിതുപോലെ മടക്കി തയ്ക്കണം കേട്ടോ. ഇതുപോലെ മടക്കി തയ്ച്ച് വയ്ക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ആ ഫ്രില്ല് എങ്ങനെയാണ് ചെയ്യാൻ വേണ്ടത്, ഈ ഞാൻ ഈ ഇതുപോലെ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ചെറിയ ഫ്രില്ല്സ് നമുക്ക് കിട്ടും, ഒന്ന് തയ്ച്ച് വെച്ച് കൊടുക്കുക. ഫ്രില്ല് ശരിയായി. ഇനി നമുക്ക് ഇലാസ്റ്റിക് വെക്കണ്ടേ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇലാസ്റ്റിക് എടുത്തു. അപ്പോൾ ഇത്രയും പോകുന്നൊരു ഇലാസ്റ്റിക്കാണ് ഞാൻ എടുത്തത്. 1.5 ഇഞ്ചിൻ്റെ ഒരു പീസ് തുണി എടുത്തു കേട്ടോ നമ്മൾ. അപ്പോൾ അതാ ഇതുപോലെ എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ചെസ്റ്റിൻ്റെ വെയ്സ്റ്റിൻ്റെ മെഷർമെൻറ്റ് അളന്ന് വെച്ചിട്ടുണ്ടല്ലോ 13.5. അപ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് ഇതിലും കുർത്തിയുടെ ബാക്ക് ഭാഗത്താണ് 13.5 ഇഞ്ച് അളന്ന് വയ്ക്കുക. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈനായി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു, ഇതുപോലെ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇനി ഇലാസ്റ്റിക് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകണം കേട്ടോ. 1.5 ഇഞ്ചിൽ ഒരു പീസ് എടുത്തിട്ടുണ്ടായല്ലോ. അപ്പോൾ നമ്മൾ ഒരു 1.5 ഇഞ്ച് നമ്മളവിടെ സീം അലവൻസ് മാറ്റിയിട്ട് എന്നിട്ട് ആ ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ഇലാസ്റ്റിക് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളവിടെ ഇതാ ഈ വീഡിയോയിൽ കാണാൻ കണ്ടോ, കറക്റ്റ് അത്രയും മതി. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു ഈ ഒരു ഷേപ്പിൽ ഇത് ഇതുപോലെ ഞാൻ ഈ തയ്ക്കുന്ന പോലെ മുകളിലും താഴെയായിട്ട് ഇത് ഇതുപോലെ വെച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തയ്ച്ച് അത് ഫിനിഷാക്കുക കണ്ടോ. ഞാനത് കാണിക്കില്ല, വീഡിയോ ലെങ്ത്തായി പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ തയ്ച്ചു വന്നു. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് കടത്താം. നമുക്ക് എത്രയാണോ വേണ്ടത് ആ അത്രയും ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വയ്ക്കുക കേട്ടോ. കടത്തി നമ്മൾ പാകത്തിന് എടുക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ഭാഗവും ജോയിൻ ചെയ്യണം. അതിന് ശേഷം ദാ ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ കുർത്തി ഷേപ്പാക്കണം കേട്ടോ നമ്മൾ. അതിൻ്റെ ഇടയിൽ ഞാൻ അത് വിട്ടതാണ് പറയാനായിട്ട്, കുർത്തി ഷേപ്പാക്കി കൊണ്ടുവരിക. കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞു. ഇനി അടിഭാഗത്ത് നമുക്ക് ഫ്രില്ല് വയ്ക്കണ്ടേ. അപ്പോൾ നമ്മൾ നല്ല പുറം എടുക്കുക കേട്ടോ കുർത്തിയുടെ കണ്ടോ. അപ്പോൾ ഫ്രില്ല് നമ്മൾ റെഡിയാക്കി കൊണ്ടുപോകുന്നത്, നമുക്ക് പാകത്തിനുള്ള ഫ്രില്ല് നമ്മൾ തയ്ച്ചെടുത്തു. നല്ല പുറത്താണ് ഇത് ചെയ്യേണ്ടത്, നല്ല പുറത്തോടെയാണ് നമ്മൾ തയ്ച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഫ്രില്ല് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചിട്ട് ഇതാ കുർത്തിയുടെ ഒരു ഭാഗം നമ്മളവിടെ കണ്ടോ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് അവിടെ നിന്ന് തുടങ്ങുക, ഒരു ഭാഗത്ത് തുടങ്ങുക. ഒരു 1/2 ഇഞ്ചിൽ ഇതാ കുർത്തിയുടെ പുറത്തോടെ വെച്ചത്. ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഇതുപോലെ പുറത്തോടെ വെച്ച് നമ്മൾ തയ്ച്ച് കൊണ്ടുവരിക കേട്ടോ. പുറത്തോടെയാണ് തയ്ക്കണേ കണ്ടോ, നല്ല പുറത്തോടെ തയ്ച്ച് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ തയ്ച്ചു, അത് എല്ലാ ഭാഗങ്ങളും ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ കഴുത്തും അതുപോലെ തന്നെ ഫ്രില്ലും ഇലാസ്റ്റിക്കും ഒക്കെ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇത് ഈസിയാണ് തയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ